Hello guys, welcome back to our YouTube channel Jadayu Couples. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ഡേ ആണ്, ഫാദേഴ്സ് ഡേ. അപ്പോൾ എൻ്റെ ഫാദറിന് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യൽ ആയിട്ട് പ്രിപ്പയർ ചെയ്ത് നല്ല ചടപട ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സ്വാദിഷ്ടമായ നല്ല മണമുള്ള ഒരു ചിക്കൻ ബിരിയാണിയാണ്. എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ചിക്കൻ മാരിനേഷനിലേക്ക് കടക്കാം. ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അതിൽ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുക, എന്നിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. നമ്മൾ ഇത് ഒരു 1/2 ടീസ്പൂൺ ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു നാരങ്ങ, അതൊരു പുളിപ്പൊക്കെ പിടിച്ച് നല്ല രീതിയിൽ ആ ചിക്കനൊന്ന് സെറ്റായി, അതുപോലെ നല്ല സ്മൂത്ത് ആവാനും ഈ നാരങ്ങ നീര് നല്ലതാണ്. ഈ ചിക്കൻ നമ്മൾ കറി വെക്കുമ്പോഴേ നല്ല സ്മൂത്തായിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കും. പിന്നെ ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് ഇത് പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇത് ജിഞ്ചർ ഗാർലിക്ക് മാത്രമല്ല, ഇതിൽ കുറച്ച് ഉള്ളിയും മുളകും കൂടെ ചതച്ചതാണ്. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നല്ല രീതിയിൽ സെറ്റായി കിട്ടും. 1 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നന്നായിരിക്കും. ഇവിടെ ചിക്കൻ ഗ്രേവി ഉണ്ടാക്കുന്നതിലേക്ക് കടക്കാം. ഞാനിവിടെ ഒരു പാത്രം എടുത്ത് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. ഞാനിവിടെ പാം ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ടതിന് ശേഷം പൊട്ടിച്ചൊരു 3 പച്ചമുളകും അതുപോലെ കുറച്ച് വെളുത്തുള്ളി ഇടുക. ഒരു 3-4 വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. ഇത് നല്ല രീതിയിൽ ഒന്ന് മൂത്തതിന് ശേഷം കറിവേപ്പില ഇട്ട് പൊട്ടിക്കുക. ഇതിനൊരു ബ്രൗൺ കളർ വരും, അതുവരെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഉള്ളി വഴറ്റാം. ഇതിലേക്ക് 3 സവാള, അതുപോലെ കുറച്ച് കൊച്ചുള്ളി ഇടുമ്പോൾ നല്ല രീതിയിൽ ഒരു ടേസ്റ്റ് വരും, അതൊരു ഇച്ചിരി ഒരു മധുരം വരും കേട്ടോ. എന്നാലേ നമ്മുടെ ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ. പിന്നെ ഇത് വയലാനായിട്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നൊരു ബ്രൗൺ കളർ ആവണം, ആ രീതി വരെ ഇതിനെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. കൈവിടാതെ ഇളക്കി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഒരു ഹോട്ടൽ രീതിയാണ് ഉദ്ദേശിച്ചത്, അതുകൊണ്ട് ഞാൻ കുറച്ച് മുട്ടയും കൂടെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ മുട്ട ഇവിടെ വാങ്ങിച്ചതിന് ശേഷം ഞാൻ മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പ് വറക്കാനായിട്ട് ആദ്യം മുന്തിരിങ്ങ എടുത്ത് കുറച്ച് നെയ്യാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. നെയ്യിട്ട് മുന്തിരിങ്ങ മൂപ്പിച്ചെടുത്തു. അതിന് ശേഷം ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും ഇതുപോലെ മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഉള്ളി വഴറ്റിയെടുക്കാനായിട്ട് കുറച്ച് എണ്ണ അതിനകത്തേക്ക് ആഡ് ചെയ്തു. അതിനുള്ള ഉള്ളി വഴറ്റിയെടുക്കാനുള്ള നെയ്യ് അതിനകത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചതിന് ശേഷം നല്ല രീതി ഉള്ളി വഴറ്റിയെടുത്തു. ഞാൻ എപ്പം ബിരിയാണി ഉണ്ടാക്കിയാലും ഫ്ലോപ്പ് ആവുന്നൊരു സാധനമാണ്, പക്ഷേ ഇപ്രാവശ്യം ഒട്ടും ഫ്ലോപ്പായില്ല. കാര്യം വെച്ചാൽ ഞാൻ കൈ വിടാതെ ഇളക്കി കറക്റ്റ് ടൈമിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിനെ എണ്ണ മാറ്റി വെച്ചു. അതുകൊണ്ട് എനിക്ക് നല്ല രീതി ഇതിനെ കറക്റ്റ് ഒരു പരുവത്തിന് ഇതിനെ എടുക്കാനായിട്ട് പറ്റി. അതുകൊണ്ട് നിങ്ങളും അതുപോലെ സൂക്ഷിച്ചു. എൻ്റെ ഇവിടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി ഇവിടെ വഴണ്ട് ശരിയായിട്ടില്ല, ഇച്ചിരി കൂടെ ആവാനുണ്ട്. കണ്ടോ, കുറച്ച് ഉള്ളിയൊക്കെ ഒരു പച്ചപ്പ് ആയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വഴറ്റിയെടുക്കുകയാണ്. എൻ്റെ ഇവിടെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഉള്ളി ഇവിടെ വഴണ്ട് കഴിഞ്ഞു. സമയത്താണ് നമ്മൾ കൈവിടാതെ ഇളക്കേണ്ടത്. നമ്മൾ കൈ വിട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ മീഡിയം ഫ്ലെയിമിലും ആക്കണം. വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കരിയാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ ഉള്ളി ഇവിടെ സെറ്റായി കഴിഞ്ഞു. ഇനി നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇടുവാണ്. 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് ചിക്കൻ ആയതുകൊണ്ട് നല്ല രീതിയിൽ എരിയെല്ലാം മാംസത്തിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഫ്ലെയിം കുറച്ച് വെച്ച് വേണം, കാരണം ഇതിനകത്ത് വെള്ളം ഇല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ അടുക്കി പിടിക്കും. അതുകൊണ്ട് ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഇതിനെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഈ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും, എന്നാലും നല്ല ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിരുന്നാൽ മതി. പിന്നെ ആവശ്യത്തിന് കുറച്ച് തക്കാളി ഇടുക, അതുപോലെ കുറച്ച് തൈര് ഇടുക. തൈര് ഇടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കൻ നല്ല രീതിയിൽ ഒന്ന് സ്മൂത്ത് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ല രീതിയിൽ ഈ ചിക്കനെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിക്കൻ നല്ല രീതിയിൽ ഒന്ന് മുറുവണം കേട്ടോ. ഇപ്പം നല്ല സാധാ ഒരു ഫ്ലഷ് കണക്കല്ലേ ഇരിക്കുന്നത്, ഇത് നല്ല രീതിയിൽ ഒന്ന് മുറുവണം. നല്ല രീതിയിൽ നമ്മൾ എത്രത്തോളം ഇളക്കിക്കൊണ്ടിരുന്ന് ഇതിൻ്റെ അകത്തെല്ലാം ആ സ്പൈസി പിടിക്കുന്നു, അതിനനുസരിച്ചാണ് നമ്മുടെ ഗ്രേവിക്ക് ടേസ്റ്റ് കൂടുന്നത്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. അതാണ്ട് കണ്ടില്ലേ, അത്ര ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ അവസാനം ഇതൊന്ന് സെറ്റായതിനു ശേഷം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുക. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് കുറച്ച് നെയ്യൂടെ ഒഴിക്കാം. നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും വരിക. ഇതെല്ലാം ഒരു സ്പെഷ്യൽ ടിപ്പാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് ഇതിനെ അടച്ച് വെച്ച് വേവിക്കുക. ഞാൻ എന്നിട്ട് ആ സമയത്തിനുള്ളിൽ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഫ്രൈ ആവുന്ന ടൈമിൽ നമ്മുടെ ചിക്കൻ ഗ്രേവിയും റെഡി ആവും. അപ്പം നമുക്ക് ചോറ് വെക്കാന്നുള്ള പ്ലാനിലാണ് ഞാൻ ഫ്രൈക്കും കൂടെ വേണ്ടിയിട്ട് ഈ ചിക്കനിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചത്. എന്നിട്ട് വേറൊരു പാത്രം എടുത്തിട്ട് നമുക്ക് ചോറ് വെക്കാനുള്ള പ്ലാൻ ചെയ്യാം.
അതിനാവശ്യമായിട്ട് ഞാനിവിടെ കുറച്ച് ഡാൽഡയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് നെയ്യ് യൂസ് ചെയ്യാം കേട്ടോ, നെയ്യ് യൂസ് ചെയ്യാം, വേണമെങ്കിൽ കുറച്ച് എണ്ണ യൂസ് ചെയ്യാം, നിങ്ങളുടെ ഓപ്ഷനാണ്. ഞാനിവിടെ ഡാൽഡയാണ് യൂസ് ചെയ്തത്. അതിലേക്ക് ആവശ്യത്തിനുള്ള കറുവപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക അങ്ങനെ മുതലായ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വയണയിൽ ആഡ് ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എനിക്കിവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആഡ് ചെയ്തില്ല. എന്നിട്ട് അരി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഹരിതത്തിൻ്റെ മലബാർ ബിരിയാണി കിറ്റാണ് യൂസ് ചെയ്തിരുന്നത്. ഇതിനകത്ത് ജീര റൈസ് ആണ് കേട്ടോ. ജീര റൈസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുഞ്ഞരി ആയിരിക്കും. എല്ലാത്തതും അരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നീളത്തിലുള്ള അരിയായിരിക്കും. ഞാനിവിടെ കുഞ്ഞരിയാണ് മേടിച്ചത്. ഇത് നല്ലൊരു ചോറ് തന്നെയായിരുന്നു കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് നല്ല രീതി വറുത്തെടുക്കുക. ആ എണ്ണയിൽ കിടന്ന് നല്ല രീതി വറുത്തതിന് ശേഷം ഇത് ഒരു കപ്പ് അരിക്ക് 1.25 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. അതുകൊണ്ട് 3 ഗ്ലാസ് അരിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു 6 ഗ്ലാസ് വെള്ളം ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിട്ട് നല്ല രീതി ഇത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. ഇത് 6 ഗ്ലാസ് വെള്ളം കൃത്യമായിട്ട് ഒഴിക്കുന്നതെന്ന് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ദാണ്ട ഇതുപോലെ വെള്ളം എല്ലാം വറ്റി ഈ ചോറിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എല്ലാം പിടിച്ച് നല്ല സൂപ്പറായിട്ട് ടേസ്റ്റ് വരും. നമ്മൾ വെള്ളം വാർത്ത് കളയുകയെന്നുണ്ടെങ്കിൽ പകുതി ഇതിൻ്റെ ടേസ്റ്റ് അങ്ങനെ അങ്ങ് പോവും. അതുകൊണ്ടാണ് കറക്റ്റ് വെള്ളവും അളവും എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പം ഇത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്കിതിനെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഡാൽഡ ഒഴിക്കുക. ഡാൽഡയും പിന്നെ നെയ്യും അതൊക്കെ ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ഓപ്ഷനിലാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ആദ്യം ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ നേരത്തെ വെച്ചിരിക്കുന്ന ഗ്രേവി ഇതിലേക്ക് ഓരോ പീസുകൾ മാത്രം, ഗ്രേവി സെപ്പറേറ്റ് മാറ്റി വെക്കുക, പീസുകൾ മാത്രം ഇതിലേക്ക് വെച്ചതിന് ശേഷം ഉള്ളി അങ്ങനെ പിന്നെ അതുപോലെ വേറെ എന്തെങ്കിലും കിസ്മിസുകൾ ഐറ്റം ഉണ്ടെങ്കിൽ അങ്ങനെ കണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ അതുപോലുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഓരോ ലെയറായിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിനെ അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. ഒരു മീഡിയം ഫ്ലെയിമിലേ ഇതും ഇടാവൂ. എന്നിട്ട് ഒന്ന് ചെറുതായിട്ട് ആവി കയറ്റിയതിന് ശേഷം നമുക്കിത് എല്ലാവർക്കും സെർവ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഞാൻ പ്രിപ്പയർ ചെയ്ത ബിരിയാണിയാണ്. കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ ഡെക്കറേഷൻ ആണ് കേട്ടോ. പിന്നെ ഫ്രൈ ഉണ്ട്, ചിക്കൻ ഉണ്ട്, മുട്ടയുണ്ട്, പിന്നെ സാലഡ് ഉണ്ട്, അച്ചാറുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ചിക്കൻ ബിരിയാണി. അപ്പം ഞാൻ ഓരോന്നും ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. ഫസ്റ്റ് ഞാൻ റൈസ് ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. സൂപ്പർ, ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് വീണ്ടും കഴിക്കാൻ തോന്നുന്നു. ചിക്കൻ നോക്കട്ടെ. നല്ല എരിയൊക്കെ പിടിച്ചിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. ആദ്യമേ ഈ ഗ്രേവി നമ്മൾ കറി വെച്ചത് വേറെ മാറ്റി വെക്കുമ്പോൾ ആ ചിക്കനിലൊക്കെ അത് സൂപ്പറായിട്ട് പിടിക്കും കേട്ടോ. അത് നല്ല ടേസ്റ്റ്, രക്ഷയില്ല. ഇനി എൻ്റെ ഫ്രൈയേ അതും കിട്ടില്ല. നിങ്ങൾ ഞാൻ ഉണ്ടാക്കിയ സാധനം കിട്ടില്ല എന്ന് പറയുന്നത്, പക്ഷെ അല്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പീസും കള്ളം പറയാറില്ല. സൂപ്പർ ടേസ്റ്റ്. ഇപ്പം ചേട്ടൻ ഇവിടെ ടെസ്റ്റ് ചെയ്യാനില്ല, ചേട്ടൻ വെളിയിലായിപ്പോയി. അല്ലായിരുന്നെങ്കിൽ എന്റെ ചേട്ടൻ പറഞ്ഞേനെ കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്. അടുത്ത റെസിപ്പി ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ, ബൈ.